പേസ് കൊടുക്കണ്ടല്ലോ, കൊടുക്കുഴപ്പമില്ലല്ലോ. ബാർബറുടെ അത്യാവശ്യം പറയാ അഭ്യാസങ്ങളോ റജീന പറ്റിയോ നിങ്ങളിങ്ങനെ? അല്ല നിങ്ങൾ പറഞ്ഞിരുന്നു ഞാൻ എടുക്കുന്നുള്ളത്, ഞാൻ ഫസ്റ്റ് ആക്കാണ്ട്. എത്ര കാലമായിട്ട് തുടങ്ങിയത് അങ്ങനെ ഇട്ടിട്ട്? പതിനാറല്ലേ നിങ്ങൾ തന്നെ ഞങ്ങളെ കൂടി ഇട്ടില്? എന്തായാലും നിങ്ങള് വേറെ ഇട്ടിട്ടുണ്ട് അങ്ങനെ? ഇല്ലടാ, ഞാൻ കോഴിക്കോടുള്ളപ്പോഴേ അങ്ങനെ പരീക്ഷിച്ച് ഏതായാലും ഇവരുടെ ഫേസും കിടക്കട്ടെ. ഞാൻ ആ ലൈൻ എടുത്തോ ഞാൻ അനക്കുന്നത് നീ ഓർമ്മിച്ചെന്നേന് താങ്ക്സ്. ഞാനും ഇങ്ങനെ അന്നപ്പോ തല ചില കൊണ്ടുപോകുന്നത് വേണ്ട, അവിടെ ഇരുന്നാണ്ട് ഫേസ്ബുക്ക് കണ്ടിട്ടു. മുന്നേ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടോ? നാട്ടിൽ വന്നിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ല, അന്നേരം കണ്ടിട്ടില്ല. പഠിക്കോ? അല്ല കാണിക്കുന്ന അതേ മുടിയിലേക്കോ? അസേടോ അസേടോ എന്നാ നമുക്കൊന്ന് പരീക്ഷിച്ചാലും ഈ നോക്കിക്കോ. തലയിടാനുള്ള ആഗ്രഹമല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ഫസ്റ്റ് ട്രൈ ചെയ്ത് കാണിച്ചത് സ്വന്തം തുടങ്ങിയതല്ലേ അതോ കണ്ടു തുടങ്ങിയത്? ഞാൻ തന്നെ. അല്ല എനിക്കിപ്പോ ഇങ്ങോട്ട് കണ്ടാൽ ഇപ്പൊ അടുത്ത വർഷം ഒന്ന് വേണേ ചെക്ക് ചെയ്യാന്ന് തോന്നുന്നു. കണ്ടേ ഞാന് നമ്മളെ ആശാന്റെ അല്ലല്ല പാലക്കാടുള്ള നമ്മളൊരു മാമൻ ഇതേപോലെ മൂപ്പര് സ്വന്തം വിറ്റ. അപ്പൊ ഞാനും അതുപോലെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയത്. ഫസ്റ്റ് ഇങ്ങനെ പരീക്ഷിച്ചപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിനോ? പിന്നെ മുടി കുറെ പോയി, പിന്നെ അപ്പൊ വേറൊരു ബാർബറടുത്ത് പോയി വെട്ടി. മറ്റേ സിനിമ പറഞ്ഞു അതൊക്കെ ഉണ്ടാവും. കാരണം ഇത് പിന്നെ കൂടി പോയതാണ്. അല്ല അത് പിന്നെ അത് വേറൊന്നുമില്ല, കൈവഴക്കം വരണ്ട. കൈവഴക്കം വന്നു കഴിഞ്ഞാലും ഒക്കെ റെഡിയായി. മതി ഇത്ര നോക്കാം.
أنا كثير استمتعت فيكم. يعني الرقص التعبيري جايب شياكة. أنا قبل لا تبدون التفت لأحمد قلت له أنا عندي إحساس إنه حيقدمون عرض كويس. ما حصلش. لا قال لي كده فعلا. لا برافو عليكم، كنتوا مدهشين رائعين، في شياكة في الرقص، في رؤية، في تناسق كثير، كان العرض مدهش. أحمد